പെണ്ണുകാണലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒഫീഷ്യൽ പെണ്ണുകാണൽ അതായിരുന്നു. പക്ഷെ പെണ്ണുകാണൽ അതൊന്നും ആയിരുന്നില്ല. അതിന് മുമ്പേക്ക് എത്രയോ മുമ്പേ കുറേ കാലങ്ങൾക്ക് മുമ്പേ സംഭവിച്ചിരുന്നു. ഇത് ഓണത്തിന്റെ തലേ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ, പക്ഷേ ഒരു ഒഫീഷ്യൽ ആയിട്ട് എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് വിത്ത് കസിൻസ്, എൻ്റെ ഒരു ഫുൾ എൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്, ഞങ്ങൾ നാല് പേരും പിന്നെ മേമയുടെ ഫാമിലി, ഇതിൽ എല്ലാവരും കൂടി ഒരു 10-15 പേരുള്ളൊരു ഫാമിലിയാണ്. ഞങ്ങൾ ഒഫീഷ്യലായിട്ട് പ്രോബബ്ലി ആദ്യമായിട്ട് ഗോപികന റാഗ് ചെയ്യാൻ പോയത് അന്നായിരിക്കും. അതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനു മുമ്പും പെണ്ണ് കാണൽ പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടിങ്ങനെ പല പല രീതിയിലുള്ള സംഭവം കുറച്ച് കാലങ്ങളായിട്ട് ഉള്ള ഞങ്ങളുടെ യാത്രയാണ്. പക്ഷെ അതായിരുന്നു ഇത് ഫസ്റ്റ് ഒഫീഷ്യൽ സംഭവം. വിട്ടു കുറച്ച് നേരത്തെ അങ്ങനെ പോയിണ്ടായിരുന്നു പഠിക്കാനായിട്ട്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു വരുന്നവരെ. വന്നു കഴിഞ്ഞ പിന്നെ എല്ലാവരുമായിട്ടും നമുക്ക് നമ്മുടെ കസിൻസിന്റെ അടുത്ത് സംസാരിക്കുന്ന അതേ ഫീലായിരുന്നു. പക്ഷെ അന്ന് വന്നൊരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടെ ജെല്ലായത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നെക്കാൾ പരിചയം ഇവരായിട്ടാണോ എന്ന് തോന്നുന്ന രീതിയിൽ എല്ലാവരും ജെല്ലായി. ഭയങ്കര കുശുമ്പോ വന്നു, അവരൊക്കെ എൻ്റെ അടുത്ത് നന്നായി സ്നേഹത്തോടെ സംസാരിക്കും. എന്നോട് പോലും ഇങ്ങനെ സംസാരിക്കാറില്ലല്ലോ. അങ്ങനെ തോന്നില്ല, എന്നോട് പോലും ഇങ്ങനെ ഒരു തീരുമാനമായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത് എൻ്റെ ഫ്രണ്ട്സിലേക്കാണ്. എൻ്റെ ഫ്രണ്ട്സ് ശരിക്കും മീറ്റ് ചെയ്തിട്ടില്ല. ഒരു വലിയ ഗ്യാങ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ചില്ലറ ഗ്യാങ് ഒന്നല്ല, അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ടൊന്നല്ല, അത്രയുണ്ട്. പിന്നെ എൻഗേജ്മെൻറ്റിന് എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാത്തതിൻ്റെ ഒരു കാരണം അതുകൂടിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് ഗ്യാങ് അത്ര ഹ്യൂജാണ്, എനിക്കൊരു 5-10 ഒന്നുമല്ല. എൻ്റെ സെലിബ്രിറ്റി ഫ്രണ്ട്സ് തന്നെ പല പല കോക്കസാണ്. ഇനി സെലിബ്രിറ്റീസ് അല്ലാത്തൊരു വലിയ ഗ്യാങ് ഉണ്ട് എനിക്ക്. എൻ്റെ കോളേജ് ഫ്രണ്ട്സ് 15 പേരൊക്കെ ഇപ്പോഴും, ഞങ്ങൾ കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട് ഇപ്പോഴും എല്ലാ കൊല്ലവും മീറ്റപ്പും റീയൂണിയനും എല്ലാ കൊല്ലവും ഞാനൊരു വലിയ ഗ്യാങ്ങിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഇടും. അപ്പോൾ എല്ലാ നാട്ടുകാരും ചോദിക്കും GP മാത്രമാണല്ലോ കല്യാണം കഴിക്കാത്ത എന്ന് ചോദിക്കുന്നൊരു വലിയ ഗ്യാങ് ഉണ്ട്. അവരെ ഒന്നും വിളിക്കാതി, അപ്പോൾ എനിക്കത് തൊട്ട് കഴിഞ്ഞൊരു 10-50 പേരുണ്ട്. അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റാതിരുന്നു. എല്ലാവരും ഇനി ഫ്രണ്ട്സിനെ പോയി കാണലാണ് ഇനി ഞങ്ങളുടെ ഒരു അതൊരു മിഷനാണ്. കുറേ പേര് അക്ഷമരായി കാത്തിരിക്കുന്നുണ്ട്. എന്താകുമ്പോൾ എന്തോ ഫാമിലിയെ കയ്യിലെടുത്ത പോലെ ഇവിടെ മിക്കവാറും ഫ്രണ്ട്സിനെയും കയ്യിലെടുക്കാനുള്ള സാധ്യത ഉണ്ട്. അതിനെതിരെ എങ്ങനെ പ്രതിരോധിക്കും എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ദാറ്റ്സ് അവർ സ്റ്റോറി. കുറേ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, അതിനി വഴിയെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സാഹചര്യത്തിൽ ഇതുപോലെ പറയാം. ഇനി എന്തൊക്കെ ചാലഞ്ചസ് ബാക്കിയുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ ആദ്യം ഗോപികയെ കണ്ടപ്പോൾ പറഞ്ഞൊരു ഓർമ്മയുണ്ടല്ലേ, ഏറ്റവും ആദ്യം ഞാൻ ഗോപികയെ മീറ്റ് ചെയ്തപ്പോൾ പറഞ്ഞൊരു എലമെൻ്റ് ആയിരുന്നു. ഒരു കാര്യം ഞാൻ തനിക്ക് ഉറപ്പ് തരാം, നമ്മൾ എന്തെങ്കിലും കാരണം വെച്ചാൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ലൈഫ് ഒരു റോളർ കോസ്റ്റർ റൈഡായിരിക്കും. സ്മൂത്തായിട്ടുള്ള റൈഡൊന്നും താൻ പ്രതീക്ഷിക്കേണ്ട, ഒരു അപ്പ് ഉണ്ടാവും, ഒരു ഡൗൺ ഉണ്ടാവുമെന്ന്. പക്ഷെ മീറ്റ് ചെയ്തൊരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ചേക്കാൾ അത് അവൾ എനിക്ക് കൗണ്ടർ അടിച്ചു. ഏതോ ഒരു ഘട്ടം എത്തിയിട്ട് ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് നിക്കണത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടനല്ലേ പറഞ്ഞത് റോളർ കോസ്റ്റർ റൈഡ് വേണമെന്ന്, ഇപ്പം സമാധാനമായില്ലേന്ന്. അപ്പോൾ ഇറ്റ് വാസ് ഇൻട്രസ്റ്റിംഗ് റോളർ കോസ്റ്റർ റൈഡ് ആൻഡ് സ്റ്റിൽ എക്സിസ്റ്റ്. ഇപ്പോൾ ഫാസ്റ്റസ്റ്റ് റോളർ കോസ്റ്റർ റൈഡ്
ഹയ്യസ്റ്റ് റോളർ കോസ്റ്റർ റൈഡ് എന്നൊക്കെ പറഞ്ഞ് ഇതിലെന്നെ വകഭേദങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു എലമെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും എക്സ്ട്രീംലി ഓപ്പോസിറ്റാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് സിമിലാരിറ്റി, ഞങ്ങളുടെ എന്തെങ്കിലും ഒരു സിമിലാരിറ്റി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ചെങ്കിലും ഞങ്ങളത് കണ്ടുപിടിച്ചത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോഴാണ്. രണ്ടുപേരുടെയും പേര് തുടങ്ങുന്ന ജിയിലാണ്, ആ ഒരു ജി എൻ ജി ആണ്. ആ ജിയുടെ ഇടയിലും ഞങ്ങളൊരു ആൻഡ് കുത്തിക്കേറ്റിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ്. ഞങ്ങൾ ജി ജി എന്നിടാതെ ജി ആൻഡ് ജി എന്നിട്ടതും അതുകൊണ്ടാണ്. ബിക്കോസ് ആ ഒരു സ്പേസിങ്, ആ ഒരു റെസ്പെക്ട്, ആ ഒരു വാല്യൂ തുടക്കം മുതലേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരുന്നു. എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാനൊരു ഓക്കെ ഒരാളെ മീറ്റ് ചെയ്യുമ്പം എന്തൊക്കെ നോക്കണം, ഒരു മുന്നോട്ട് ലൈഫിലോട്ട് പോകുമ്പം എന്തൊക്കെ നോക്കണം എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് റെസ്പെക്റ്റ്, വാല്യൂ, സ്പേസ്, ഫ്രീഡം. എന്താ പറയുക, നമുക്ക് നമ്മളായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുക ഏത് സിറ്റുവേഷനിലും, അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതാട്ടാ, ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോണ്ട് ഭാഗ്യം. ഇനി ഇതൊക്കെ എന്ന് കേക്കുന്നു തമ്പുരാനറിയാം. ഇതൊക്കെ നമ്മുടെ ഗോപിക തന്നെയാണോ പറയുന്നത്? ഞങ്ങൾ ഇത്രയും കാലം കണ്ടതിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹൃദയസ്പർശിയായിട്ട് എനിക്ക് കരച്ചിലൊക്കെ വരുന്നത്. ഇങ്ങനെയൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഈ കുട്ടിയുടെ വായിൽ നിന്ന് ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്നെ നോക്കും, പിന്നെ എന്ത് ചെയ്യും? ദിസ് ഈസ് വാട്ട് വി ആർ. ഇതാ, ഇതാണ് ഞങ്ങൾ, ഇത് തന്നെയാണ് ഞങ്ങൾ. ഞങ്ങൾ പരസ്പരം അതിഭീകരമായിട്ടുള്ള ഒരു പ്രണയത്തിൽപ്പെട്ട ആളുകളല്ല, അല്ലെങ്കിൽ അതിഭീകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുന്ന ആൾക്കാരല്ല. നന്നായി തല്ലുകൂടുന്നുണ്ട്, പക്ഷേ രണ്ടുപേർക്കും മനസ്സിലായി അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടുത്താൻ വയ്യ എന്നുള്ളത് രണ്ടുപേർക്കും ഒരു സ്റ്റേജിൽ മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എൻഗേജ്മെൻറ്റിലേക്ക് അത് എത്തിച്ചത്. അത് രണ്ടുപേരും വളരെ ക്ലിയറായിരുന്നു. രണ്ടുപേരും അത് വളരെ ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് മറ്റാളെ നഷ്ടപ്പെടാൻ വയ്യ എന്നുള്ളൊരു സംഭവം തിരിച്ചറിഞ്ഞ മൊമെൻ്റ് ഉണ്ടായിരുന്നു. ബട്ട് ഹാവിങ് സെഡ് ദാറ്റ്, ഇതൊക്കെയാണെങ്കിലും ഞങ്ങളിങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കര റോസി റോസി ആയിട്ട് അങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന പ്രണയ ദമ്പതികൾ ആണോ എന്നൊന്നും ചോദിച്ചാൽ അങ്ങനെയല്ല. ഞങ്ങളിങ്ങനെ അടിയിടിയൊക്കെ കൂടി രസകരമായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രോൾ ചെയ്ത് എന്നാൽ കാര്യങ്ങളൊക്കെ വളരെ അതിൻ്റേതായിട്ടുള്ള സ്പേസിംഗ് ഒക്കെ കൊടുത്ത് ഒരു ഒരു പ്രത്യേകതരം യാത്രയാണ്. അത് മാത്രം പറയാം, ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം മക്കളെ, കൂടെ ഉണ്ടാവണം മാത്രമേ പറയാനുള്ളൂ. രസമാണ്. ഇനിയിപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി എന്തൊക്കെ കിടക്കുന്നുണ്ട്, കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള ഞെട്ടിക്കലുകളൊക്കെ ആയിട്ട് തിരിച്ചു വരാം. നിങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരാം. സോ ഇറ്റ്സ് GNG സൈനിങ് ഓഫ്. ബൈ.